സോണി ഒന്ന് വിളിച്ചേ. സോണി, എല്ലാ വിശേഷവും ഞാൻ അറിഞ്ഞു. ഒന്നും ഭയപ്പെടണ്ട, ഒരാശങ്കയും വേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ. എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും എല്ലാ പ്രശ്നത്തെയും നിങ്ങൾക്ക് താങ്ങും തണലും തരാൻ ഞാനുണ്ട്, എന്റെ ആളുകളുമുണ്ട്. നിയമപരമായിട്ടായാലും കായികമായിട്ടായാലും അതിന്റെ പിറകിൽ ഞാൻ ഉണ്ടാകുമെന്ന് വാക്ക് നൽകുന്നു. ആ വാക്ക് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഗോ എഹെഡ്. ഓക്കെ. എന്തോ ഓഫൻസ് അവൈലബിൾ ആണ്, കുഴപ്പമില്ലല്ലോ. എന്താ ബേജാറാന്ന്? പിന്നെ ആ പേടിയേ വേണ്ട. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്നെ ഇമ്മീഡിയറ്റ് തന്നെ അറിയിക്കുക. ഞാൻ അതിനകത്ത് ഇൻവോൾവ് ആയിക്കോളും. ഒരു വായ്പാടും വേണ്ട.